മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. നമ്മളെ നയിക്കുന്ന വ്യക്തികൾ നല്ലവരായിരിക്കണം, സത്യസന്ധരായിരിക്കണം, ധർമ്മബോധമുള്ളവരായിരിക്കണം എന്ന് നമ്മൾ പറയാറുണ്ട്. ആ വ്യക്തികൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അവർ നല്ലവരും സത്യസന്ധരും ധർമ്മബോധമുള്ളവരുമാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുകയും കൂടി വേണം. ഞാൻ ധർമ്മബോധമുള്ളവനാണ്, സത്യസന്ധനാണെന്ന് എനിക്കും ദൈവത്തിനും അറിയാം എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. പ്രശ്നങ്ങൾ വരുമ്പോൾ കോടതിയിൽ ദൈവം വരില്ല. അങ്ങനെ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരമാചാര്യനായ ശ്രീ ഇ.എം. ശങ്കരൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹം കമ്മ്യൂണിസത്തിന്റെ പുരോഗമനവാദത്തിന്റെ വെന്നിക്കൊടി പാറിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ് പഴനി അമ്പലത്തിൽ പോയി. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെല്ലാം അവരുടെ ഭാര്യമാരെയും മക്കളെയും പ്രാർത്ഥിക്കാനും അമ്പലത്തിലേക്ക് പോകാനും ആത്മീയ കാര്യങ്ങളിൽ പങ്കെടുക്കാനും അനുവദിക്കാറുണ്ട്, പ്രോത്സാഹിപ്പിക്കാറുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു കമന്റ് വരാം, ഭാര്യമാർക്കും മക്കൾക്കും അവരവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് ഞങ്ങൾ തടസ്സപ്പെടുത്തില്ല എന്ന് വ്യാഖ്യാനിക്കാം. പക്ഷെ ആ വ്യാഖ്യാനത്തിനപ്പുറത്തൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഞാൻ നല്ലത് എന്ന് വിചാരിക്കുന്ന ഒരു കാര്യം, ഞാൻ ഏത് കാര്യം നടത്താനാണോ ജനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്, ജനങ്ങളോട് പ്രഭാഷണത്തിലൂടെയും എഴുത്തിലൂടെയും ഞാൻ വിചാരിക്കുന്ന, വിശ്വസിക്കുന്ന, പോകുന്ന, നയിക്കുന്ന പ്രസ്ഥാനം നല്ലതാണ്, നിങ്ങൾ അതിൽ പങ്കെടുക്കണമെന്ന് മറ്റുള്ളവരോട് പറയുമ്പോൾ, അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തി തൻ്റെ അനുയായികളാക്കുമ്പോൾ, തൻ്റെ സംഘടനയിൽ അംഗങ്ങളാക്കുമ്പോൾ, ഇവർ മറ്റുള്ളവരെ പറഞ്ഞു ധരിപ്പിക്കുന്നത് സ്വന്തം വീട്ടുകാരെ പറഞ്ഞു ധരിപ്പിക്കാൻ പറ്റാത്ത പരാജയം, അത് അവരുടെ അസറ്റായിട്ട് നിൽക്കുന്നു. ഇ.എം. ശങ്കരൻ നമ്പൂതിരിപ്പാടിനായാലും പിണറായി വിജയനായാലും ഈ നേതാക്കന്മാർക്കായാലും ആർക്കായാലും അവരുടെ മക്കളെയും ഭാര്യയെയും അല്ലെങ്കിൽ ബന്ധുക്കളെയും പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. ഇ.എം.എസിന്റെ ഭാര്യ പഴനിയിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ആ ഭാര്യയെ പോലും ഇ.എം.എസിന്റെ വഴിയിലൂടെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അതൊരു വശം. തൻ്റെ എല്ലാ മക്കളെയും നമ്പൂതിരിമാർക്ക് ആചാരപ്രകാരമാണ് കല്യാണം കഴിച്ചു കൊടുത്തത് എന്നുള്ളത് വേറൊരു വശം. ഇനി മറ്റൊന്ന്, ഈ ഇ.എം. ശങ്കരൻ നമ്പൂതിരിപ്പാട് പഴനിയിൽ പോയപ്പോൾ ഭാര്യ അകത്ത് ചെന്ന് തൊഴുത് പുറത്തേക്ക് വരുന്നത് വരെ അദ്ദേഹം ദൂരെ കാത്തു നിൽക്കുകയായിരുന്നു. അകത്ത് കയറുകയോ തൊഴുകയോ ആ ശ്രീകോവിലിൻ്റെ മുമ്പിൽ നിൽക്കുകയോ ചെയ്തിട്ടില്ല എന്ന് ഉള്ളതാണെങ്കിൽ അത് കുറേ ശരിയാണ് എന്ന് പറയാം. തൻ്റെ ഭാര്യയുടെ കൂട്ടത്തിൽ പഴനി വരെ പോയി, പക്ഷെ തൊഴാനല്ല പോയത്, ഭാര്യയെ കൊണ്ടുപോകാനാണ് പോയത്. പക്ഷെ ഇ.എം.എസ് ചെയ്തത് അതായിരുന്നില്ല. എറണാകുളത്തെ ടി.ഡി.എം. ഹാളിലെ സെക്രട്ടറി ആയിരുന്ന കൃഷ്ണൻകുട്ടി, ശ്രീ കൃഷ്ണൻകുട്ടി അന്ന് പഴനിയിൽ ആ സമയത്ത് ഉണ്ടായിരുന്നു. മാതൃഭൂമിയിലെ ഡെപ്യൂട്ടി എഡിറ്ററായിരുന്നു അദ്ദേഹം. അദ്ദേഹം പഴനിയിൽ കണ്ടത് ഇ.എം.എസ് അമ്പലത്തിലേക്ക് പോവുകയും പഴനിയിൽ അകത്തിയെന്ന് മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുകയും ഭംഗിയായിട്ട് തൊഴുകയും പുറത്തൊരു പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുകയും ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൃഷ്ണൻകുട്ടിയെ കണ്ടു. എന്നിട്ട് കൃഷ്ണൻകുട്ടിയോട് പറഞ്ഞു, ഞാനിനി അമ്പലത്തിൽ തൊഴുതു എന്നും പ്രദക്ഷിണം വെച്ചു എന്നും ഒക്കെ പത്രത്തിൽ പരസ്യമൊന്നും കൊടുക്കാൻ പോവണ്ട എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ശരിക്ക് ഒരു ചെറിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, അതിലെന്താ ഇത്രയധികം പ്രത്യേകതയുള്ളത് എന്നും ചോദിക്കാം. ഞാൻ എല്ലാവരോടും പറയുന്നൊരു വരിയുണ്ട്, യദ്യതാചരതി ശ്രേഷ്ഠ തത്തദേവേതരോജന സയത് പ്രമാണം കുരുതേ ലോകസ്ഥതനുവർത്തതേ. ശ്രേഷ്ഠന്മാര്, നായകന്മാര്, ലീഡർമാര്, നേതൃത്വം കൊടുക്കുന്നവര്, നമ്മൾ ആദരിക്കുന്ന വ്യക്തികൾ അവരെന്താണോ ആചരിക്കുന്നത്, യത് ശ്രേഷ്ഠാഹ ആചരന്തി
ശ്രേഷ്ഠ ആചരതി തത് തത് ഏവ ഇതരോ ജനാഹ ആചരന്തി മറ്റുള്ളവരത് ഫോളോ ചെയ്യും. ശ്രേഷ്ഠന്മാരെ കള്ളത്തരം ചെയ്താൽ മറ്റുള്ളവർ കള്ളത്തരം ചെയ്തു. ശ്രേഷ്ഠന്മാർ ധർമ്മബോധമുള്ളവരെ പോലെ പെരുമാറിയാൽ അനുയായികൾ ധർമ്മബോധമുള്ളവരെ പോലെ പെരുമാറും. ആ ശ്രേഷ്ഠന്മാർ വൈരുദ്ധ്യാധിഷ്ഠിത അവസരവാദത്തിലൂടെ പോയാൽ അനുയായികളും അതേപോലെ തന്നെ പോകും. ഇത് ശരിക്കു പറഞ്ഞാൽ ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വൈരുദ്ധ്യാധിഷ്ഠിത അവസരവാദത്തിന്റെ പരമമായ തെളിവാണ്. ഒരു പാർട്ടിയുടെ കാര്യം എന്തിനാണ് യൂട്യൂബിലൂടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്? ശരിക്ക് ഒരു ഉദ്ദേശം തന്നെയുണ്ട്. നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെയും ക്ഷേത്ര വിശ്വാസങ്ങളെയും ഹൈന്ദവ ആചാരങ്ങളെയും നമ്മുടെ പൈതൃകത്തെയും ഇത്രയും അധികം എതിർക്കുകയും അവഹേളിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്ത വേറെ ഒരു പാർട്ടി ഉണ്ടായിട്ടില്ല. എസ് എ ഡാങ്കെ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു ബ്രാഹ്മിനാണ്. ഗംഗയിൽ കുളിക്കാനായിട്ട് പോകുന്ന വഴിക്ക് പാർട്ടി പ്രവർത്തകർ പറഞ്ഞു, ഒരു കാരണവശാലും അനുവദിക്കില്ല, ബാത്റൂമിൽ കുളിക്കണം, ഗംഗ പവിത്രമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആർ എസ് എസ്സുകാരനാണെന്ന് ഞങ്ങൾ മുദ്രകുത്തും എന്ന് വരെ പറഞ്ഞവരാണ്. അപ്പം നമ്മുടെ നാടിൻ്റെ പൈതൃകത്തെ ഇത്രയും അവഹേളിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും നിരാകരിക്കുകയും പുച്ഛിക്കുകയും കളിയാക്കുകയും ഇന്നും അത് തുടരുകയും ചെയ്യുന്നവരുടെ യഥാർത്ഥ നിറം ലോകത്തെ അറിയിക്കാൻ ആരെങ്കിലും ഒരാളെ ഇറങ്ങി പുറപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് ഈ പണ്ട് നടന്നതെല്ലാം എന്തിനാ ഇപ്പൊ വിളിച്ചു പറയുന്നത് എന്ന് ചോദിക്കുന്നവരോടും പറയുന്നു. വേദത്തിലെയും രാമായണത്തിലെയും മഹാഭാരതത്തിലെയും ശ്രീകൃഷ്ണനെ കുറിച്ചും രാമനെ കുറിച്ചുമാണ് ശാസ്ത്ര സാഹിത്യ പരീക്ഷത്തിന്റെ തലതൊട്ടപ്പനായിട്ടുള്ള പരമേശ്വരനും കുഞ്ഞിക്കണ്ണനും അല്ലാത്ത കണ്ണുള്ളവരുമെല്ലാം പറയുന്നത്. അപ്പോ ഋഗ്വേദത്തിലെയും ത്രേതായുഗത്തിലെയും ദ്വാപരയുഗത്തിലെയും കാര്യങ്ങൾ വിളിച്ചു പറയൽ മാത്രമാണ് ഇവരുടെ ജോലിയെന്നും വേദത്തിലുള്ള ബ്രാഹ്മണർ പശുമാംസം കഴിച്ചിട്ടുണ്ട്, ബീഫ് കഴിച്ചിട്ടുണ്ട്, അപ്പൊ ഇപ്പൊ കഴിച്ചാൽ എന്താണെന്ന് ചോദിക്കുന്നവരുടെ അടുത്ത് ഇങ്ങനെയുള്ളവനെ ഇങ്ങനെയുള്ളവന്റെ നേതാവിനെ അവന്റെ തനിനിറം എന്താണെന്ന് ബോധ്യപ്പെടുത്തുകയും കൂടി വേണ്ടേ? ആ തനിനിറം ബോധ്യപ്പെടുത്തിയിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഓരോരുത്തരെ സത്യം ധർമ്മം നീതി ന്യായം ഇല്ലാത്ത ഈ നേതാക്കന്മാരുടെ കീഴിൽ നിങ്ങൾ തുടരണോ എന്ന് ഓർമ്മിപ്പിക്കലും കൂടി ഒരു ഉത്തരവാദിത്വമാണ്. പ്രണാമം, നമസ്കാരം.